ഹലോ അസ്സാം വലൈക്കും. സൈദ അബ്ദുൽ സലാം ആണ്. ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഇട്ടൻ്റെ സ്പെഷ്യൽ ഒരു പൊട്ടറ്റോ കറിയാണ് ചെയ്യുന്നത്. സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൊട്ടറ്റോ കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 1 കിലോ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇവിടെ ഇട്ട പീൽ ചെയ്തു. ഇനി അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കഴുകി എടുക്കുകയാണ്. അപ്പോൾ ഇനി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് സ്ക്വയർ പീസാക്കിയിട്ട് ഇങ്ങനെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. മുഴുവൻ ഉരുളക്കിഴങ്ങും തൊലി കളഞ്ഞ് നന്നായി കഴുകിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തു. ഇനി അതിലേക്ക് മൂപ്പിച്ചിടാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. പേസ്റ്റ് ആയാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഇഞ്ചി ചേർക്കുന്നില്ല, വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇട്ട സ്റ്റൗ കത്തിച്ചു. ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് എണ്ണ ഇട്ട് കൊടുത്ത് പിന്നെ ഉഴുന്നാണ് ആദ്യം വറുത്തെടുക്കുന്നത്. ഉഴുന്ന് ആദ്യം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് അതിലേക്ക്, എന്നിട്ട് നമ്മൾ പൊട്ടറ്റോ ഇട്ട് കൊടുത്ത്, എന്നിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ റോസ്റ്റ് ചെയ്ത്, അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഇട്ടാൽ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എന്നിട്ട് അതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്ന് വേവാൻ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇടാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യമേ ആ എണ്ണയിലേക്ക് പച്ചമുളകൊന്ന് ഇട്ട് മൂപ്പിച്ചെടുക്കാം. മറന്നതായിരുന്നു. അപ്പോൾ നമ്മളതിന് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക നന്നായിട്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മുടെ അടുത്ത് കറിവേപ്പില ഉണ്ടായില്ല, അപ്പോൾ കറിവേപ്പില ഇട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റൽമുളകൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ എന്തോന്ന് തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ വെന്തിട്ടില്ല. ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ച് വെന്തോ അത് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദോശയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഉഴുന്ന ദോശയാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദോശ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഈ വെളുത്ത പാത്രത്തിൽ ചുട്ടപ്പോൾ എടുത്ത് കിട്ടാതായപ്പോൾ പിന്നെ നമ്മളെ പാത്രം മാറ്റിയിട്ട് കറുത്ത ഒരു പാന് വെച്ചതാണത്. ദോശയൊക്കെ ചുട്ട് കിട്ടിയിട്ടുണ്ട്. റമളാനിൽ ഉണ്ടാക്കിയൊരു ഡിഷാണ് കേട്ടോ. ഓക്കെ.